പഴമയുടെ പെരുമയെ മുറുകെ പിടിക്കുന്ന തുളുനാട്ടിൽ തുലാമാസത്തിലെ തിരുവോണത്തിന് തുടക്കമായി. ദീപാവലി നാളിൽ പൊലിയന്ത്രം വിളിച്ച് മഹാബലിയെ അരിയിട്ട് വാഴിക്കുന്ന ഈ അപൂർവ ആഘോഷം പൊലിമയോടെ നിലനിൽക്കുന്ന മലയാളക്കരയിലെ ഏക ക്ഷേത്രമാണ് ഇന്നും ഇരിയ പൊടവടുക്കം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കർഷകർക്ക് ഉർവരതയുടെ അനുഷ്ഠാനം കൂടിയാകുന്ന ഈ ആഘോഷം തനിമ ചോരാത്ത ഗ്രാമവിശ്വാസത്തിന്റെ നേർക്കാഴ്ചയാണ്. കാതങ്ങൾക്കപ്പുറത്തു നിന്നും കാൽനടയായി ചുമന്ന് കൂറ്റൻ പാലമരം പൊടവടുക്കം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര വയലിൽ എത്തിച്ചതോടെയാണ് തുളുനാട്ടിൽ മാത്രം കാണുന്ന തുലാമാസത്തിലെ തിരുവോണം തുടക്കമായത്. തടിയൻവളപ്പിലെ കുന്നിന്റെ അടിവാരത്തിൽ നിന്നും ദിവസങ്ങൾക്ക് മുമ്പ് വ്രതമെടുത്ത തച്ചന്മാർ ചെത്തി മിനുക്കിയൊരുക്കിയ കൂറ്റൻ പാലമരം ആർപ്പുവിളികളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പ്രദേശത്തെ ബാല്യക്കാർ ഒത്തൊരുമിച്ച് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചതോടെ 3 നാൾ നീളുന്ന ദീപാവലി നാളിലെ ബലീന്ദ്രപൂജയ്ക്ക് തിരിതെളിഞ്ഞു. കൊയ്ത്തു കഴിഞ്ഞ പാടത്ത് കർഷകർക്ക് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും അനുഷ്ഠാനം കൂടിയാകുന്നു ഈ ആഘോഷം. അസുരരാജാവായിരുന്ന മഹാബലിയെ അരിയിട്ട് വാഴിക്കുന്ന പൊലിയന്ത്രം എന്നാണ് തുലാമാസത്തിലെ ഈ ആഘോഷം വടക്കൻ കേരളത്തിൽ അറിയപ്പെടുന്നത്. മലയാളക്കരമാണ് മഹാരാജാവിന്റെ ഓർമ്മ പുതുക്കാൻ മലയാളികൾക്ക് ലഭിച്ച 2 ആഘോഷങ്ങളിൽ ഒന്നായി ഇത് മാറുന്നു. വയലിൽ നാട്ടി നിർത്തുന്ന പാലമരത്തിന്റെ മുകൾ ഭാഗത്ത് ശിഖരങ്ങൾ ചെത്തിമിനുക്കിയൊരുക്കി ഘടിപ്പിച്ച മരക്കൈകളിൽ ഏണിവഴി കയറി സന്ധിക്ക് തിരിതെളിച്ച് പൊലിയന്ത്രം വിളിച്ചാണ് നാടിന് ഐശ്വര്യം ചൊരിയുന്ന ഈ വേറിട്ട ആഘോഷം കൊണ്ടാടുന്നത്. തൃക്കരിപ്പൂർ മുതൽ കുന്താപുരം വരെയുള്ള തുളുനാട്ടിലാണ് കാലങ്ങളായി ഈ അനുഷ്ഠാനം കൊണ്ടാടാറുള്ളത്. എന്നാൽ ഈ ഭാഗത്തുള്ള പല പ്രദേശങ്ങളിലും ഇന്ന് ഈ അനുഷ്ഠാനം അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ വീടുകളിലും ഐശ്വര്യദായകമായ ഈ അനുഷ്ഠാനം കാണാമായിരുന്നെങ്കിലും കാലത്തിന്റെ കുത്തൊഴുക്കിൽ അവയെല്ലാം കേട്ടുകേൾവിയായി മാറിക്കഴിഞ്ഞു. തുലാമാസത്തിലെ വാവ് തൊട്ടുള്ള 3 ദിവസം ഇന്നും പൊലിയന്ത്രം എന്ന ബലീന്ദ്രപൂജ കൊണ്ടാടുന്ന അപൂർവ ക്ഷേത്രമാണ് പൊടവടുക്കം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. 3-ാം ദിനത്തിൽ മേപ്പെട്ടുകാലത്ത് നേരത്തെ വാ എന്ന വിളിയോടെയാണ് ആചാരാനുഷ്ഠാനങ്ങളുടെ വൈവിധ്യം കൊണ്ട് വേറിട്ട് നിൽക്കുന്ന തുളുനാട്ടിലെ ഈ അപൂർവ ആഘോഷത്തിന് സമാപനമാകുന്നത്. ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.